അപ്പുറത്തുനിന്നറിയാം നടുക്ക് വെക്കുക. ഓ മോനെ വലിയ ബോക്സ്, അതിന് പെട്ടികളും പറിച്ച് കളയുക. ഓ നൈസ്, വിവോ X300. സോ ഗൈസ് നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. സോ ഗൈസ് വേറെ കുറേ സംഭവങ്ങൾ കിട്ടുന്നുണ്ട് ക്യാമറേൻ്റെ. സോ ഗൈസ് അടിപൊളി കേസ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ക്യാമറ എടുക്കുമ്പോൾ എടുക്കേണ്ട ട്രിഗറാണ് സംഭവം ഇത്. പിന്നെ ക്യാമറ ലെൻസ് കിട്ടുന്നുണ്ട്. സോ ഗൈസ് അടിപൊളി. ഇതെല്ലാം വെച്ചിട്ടാണ് യൂസ് ചെയ്തിട്ട് അത് വെക്കേണ്ടത്. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനലാണ് അതിൻ്റെ ഒരു കിടിലൻ സംഭവം. സോ ഗൈസ് ഇതാണ് സംഭവം. പിന്നെയാണ് ഫോൺ വരുന്നത്. സോ ഗൈസ് ഒരു രക്ഷയില്ലാത്ത ബോക്സാണ്. ഓഹ് ഏതാടാ ഫീലിംഗ്. സോ ഗൈസ് ബോക്സ് തുറക്കുമ്പോൾ ഫോൺ വരുന്നുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, കേസ്, കേബിള്. സോ ഗൈസ് വൈറ്റ് കളർ, എൻ്റെ മോനെ ഒരു രക്ഷയില്ല, ഒരു വേറെ ലെവല് സാധനം കേട്ടോ. ഊഫ് ഏതാടാ മിനുസോ എൻ്റെ മോനെ. സോ ഗൈസ് ഇത് ഇട്ടൊക്കെ കവർ, എൻ്റെ മോനെ. ഇനി നമുക്ക് ഇതും കൂടി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. സോ ഗൈസ് ഒറിജിനൽ ക്യാമറ ഫീലിംഗ്. സോ നൈസ് മൊബൈൽ. സോ ഗൈസ് സബ്സ്ക്രൈബ്, ഫോളോ മോർ വീഡിയോസ്.